ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമുക്ക് ഒരൊറ്റ കട്ടിങ് കൊണ്ട് എത്ര നമ്പർ ഓഫ് ഷേപ്സ് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ കിളികളെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഇതുപോലെ കാണുന്നത് പോലെ മടക്കണം. എന്നിട്ട് നമുക്ക് ഈ മടക്ക് നൂത്ത് ഓരോ പേപ്പറിൻ്റെ മുകളിൽ ഓവർലാപ്പ് ചെയ്തതുപോലെ മടക്ക് കൊണ്ടുവരണം. ഇനി നമുക്ക് കിളിയുടെ ഷേപ്പിന് വരച്ചെടുക്കാം. എനിക്ക് നല്ലോണം വരയ്ക്കാനൊന്നും അറിയത്തില്ല, പക്ഷേ ഞാൻ പറ്റുന്ന പോലൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ക്രാഫ്റ്റ്, ആർട്ട് മുതലായിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. ഡെയിലി ഞാൻ വീഡിയോ ഇടാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ അടുത്ത് തന്നെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇപ്പം വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റും. കിളിയുടെ ചുണ്ടിന് കുറച്ചും കൂടെ നീളം വേണമായിരുന്നെന്ന് തോന്നുന്നു. നിങ്ങൾ വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട് വരയ്ക്കാൻ ട്രൈ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 1 2 3 4 കിളികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പേപ്പറിൻ്റെ നീളം അനുസരിച്ച് എത്ര കിളികളെ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി എല്ലാ കിളികളുടെയും കണ്ണും മൂക്കും എല്ലാ ഡീറ്റെയിലിങ്ങും നമുക്ക് ഓരോ കിളികൾക്കും വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കളർ ചെയ്ത് കൊടുക്കാം എല്ലാ കിളികൾക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുഞ്ഞു കിളികളെയാണോ വലിയ കിളികളെയാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ടാറ്റാ, ബൈ ബൈ.